സാദരം. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും മഹത്തായ സംഭാവനകൾ നൽകിയ ഗുരുസ്ഥാനീയരായ എഴുത്തുകാരെ ആദരിക്കാൻ വേണ്ടിയാണ് കേരള സർക്കാർ എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആദ്യ പുരസ്കാരം 1993 ആർക്ക് കൊടുക്കണമെന്ന കാര്യത്തിൽ തർക്കമേ ഉണ്ടായിരുന്നില്ല. മഹാപണ്ഡിതനായ ശൂരനാട്ട് കുഞ്ഞൻ പിള്ളയ്ക്കാണ് ആ പുരസ്കാരം ലഭിച്ചത്. മലയാള ഭാഷയ്ക്കും കേരള സംസ്കാരത്തിനും അദ്ദേഹം നൽകിയ കനപ്പെട്ട സംഭാവനകൾക്കുള്ള ഒരു ഗുരുദക്ഷിണ തന്നെയായിരുന്നു ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം. മലയാള മഹാനിഘണ്ടുവിന്റെ ആദ്യ എഡിറ്റർ, പ്രാചീന കൃതികളുടെ വ്യാഖ്യാതാവും പ്രസാധകനും, പണ്ഡിതൻ, കവി, അങ്ങനെ ബഹുമുഖമായ വ്യക്തിത്വമാണ് കുഞ്ഞൻപിള്ളയ്ക്കുണ്ടായിരുന്നത്. കൊല്ലം ജില്ലയിലെ ശൂരനാട്ട് 1911 ജൂൺ 24 പി എൻ കുഞ്ഞൻപിള്ള ജനിച്ചു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റും സംസ്കൃതത്തിൽ BA നേടി. പിന്നീട് സംസ്കൃതം, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. തിരുവനന്തപുരത്തെ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായിട്ടാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. 1935 ഗവൺമെന്റ് സംസ്കൃത സ്കൂളിൽ ഹെഡ്മാസ്റ്ററായി. 5 മാസം കഴിഞ്ഞപ്പോഴേക്കും ആർട്സ് കോളേജിൽ അധ്യാപകനായി നിയമനം ലഭിച്ചു. 1936 തിരുവിതാംകൂറിൽ സ്റ്റേറ്റ് മാനുവൽ പരിഷ്കരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അതിന്റെ എഡിറ്ററായ സദസ്യ തിലകൻ TK വേലുപിള്ളയുടെ അസിസ്റ്റന്റ് സ്ഥാനത്ത് കുഞ്ഞൻപിള്ള എത്തി. കേരള ചരിത്രത്തെ സംബന്ധിച്ച വിപുലമായ ഗവേഷണവും പഠനവും അദ്ദേഹം ആരംഭിച്ചത് ഇക്കാലത്താണ്. സമഗ്ര ചരിത്രരേഖയായ സ്റ്റേറ്റ് മാനുവലിന്റെ നവീകരണത്തിൽ നിസ്തുലമായ സംഭാവനയാണ് കുഞ്ഞൻപിള്ള നൽകിയത്. തുടർന്ന് സെക്രട്ടേറിയറ്റിൽ പുരാരേഖാ വകുപ്പിന്റെ സൂപ്രണ്ടായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. മഹാകവി ഉള്ളൂരായിരുന്നു അന്ന് സെൻട്രൽ റെക്കോർഡ്സ് ഓഫീസിന്റെ ഡയറക്ടർ. നിരവധി പ്രാചീന രേഖകൾ കുഞ്ഞൻപിള്ളയുടെ സഹായത്തോടെ സെൻട്രൽ റെക്കോർഡ്സ് ഓഫീസ് പ്രസിദ്ധീകരിച്ചു. ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് കമ്മീഷൻ അംഗം, പാഠപുസ്തക കമ്മിറ്റി സെക്രട്ടറി, ഗവൺമെന്റ് എഡ്യൂക്കേഷൻ അസിസ്റ്റന്റ് സെക്രട്ടറി, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചു. കേരള സർവകലാശാലയുടെ ഹസ്തലിഖിത ഗ്രന്ഥാലയം ഓണററി ഡയറക്ടറായി പ്രവർത്തിച്ച കുഞ്ഞൻപിള്ള താളിയോലകളിൽ നിന്ന് നിരവധി അപൂർവ കൃതികൾ കണ്ടെടുത്ത് തെറ്റുകൾ തിരുത്തി പ്രസിദ്ധീകരിച്ചു. മലയാളത്തിന് ഒരു മഹാനിഘണ്ടു തയ്യാറാക്കാൻ തീരുമാനിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ അതിന്റെ എഡിറ്ററായി നിയോഗിച്ചതും ശൂരനാട്ട് കുഞ്ഞൻപിള്ളയായിരുന്നു. 1953 മുതൽ 1971 അദ്ദേഹം ആ പദവിയിൽ തുടർന്നു. കേരള സർവകലാശാലയ്ക്ക് കീഴിലാണ് അതിന്റെ പ്രവർത്തനം. പണ്ഡിതനായ കുഞ്ഞൻപിള്ള വിവിധ സാഹിത്യ ശാഖകളിലായി നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. പ്രാചീന സൗന്ദര്യശാസ്ത്ര ഗ്രന്ഥമായ ലീലാതിലകത്തിനും സന്ദേശകാവ്യമായ ഉണ്ണുനീലി സന്ദേശത്തിനും അദ്ദേഹം രചിച്ച വ്യാഖ്യാനങ്ങൾ പ്രശസ്തമാണ്. തിരുവിതാംകൂറിലെ മഹാന്മാർ, ശ്രീ സ്വാതി തിരുനാൾ ജീവചരിത്രം, സാഹിത്യഭൂഷണം, പ്രാചീന കേരളം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രമുഖ കൃതികളിൽപ്പെടും. ചില ബാലസാഹിത്യ കൃതികൾക്കും പുറമെ മലബാർ ഇൻ ദ ഐസ് ഓഫ് ട്രാവലേഴ്സ് എന്ന ഇംഗ്ലീഷ് കൃതിയും രചിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമിക്ക് വേണ്ടി മലയാള കാവ്യ രത്നാകരം എന്ന കവിതാ സമാഹാരം എഡിറ്റ് ചെയ്യുകയും മലയാള ഗ്രന്ഥസൂചി തയ്യാറാക്കുകയും ചെയ്തു. ഭാരത സർക്കാർ പത്മശ്രീ ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചു. കൊച്ചി രാജാവിൽ നിന്നുള്ള സാഹിത്യ നിപുണ ബിരുദം, മീററ്റ് കേരള സർവകലാശാലകളുടെ ഡീലിറ്റ് ബിരുദങ്ങൾ, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയവ അദ്ദേഹത്തെ തേടിയെത്തി. 1995 മാർച്ച് 8 ശൂരനാട്ട് കുഞ്ഞൻപിള്ള അന്തരിച്ചു. സാദരം. അവതരണം ജോൺ കുര്യൻ.